ഫാൻസി ഡ്രസ്സിന് അമ്മൂൻ്റെ തീം എന്ന് വെച്ചാൽ നേച്ചറായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്റർ പഠിപ്പിച്ചെന്ന ഫ്ലവറാണ് വിത്ത് ചാർട്ട് പേപ്പർ വെച്ചും ടിഷ്യൂ വെച്ചാണ് ഞങ്ങളിത് ചെയ്തത്. പിന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്തു. പിന്നെ വീട്ടിൻ്റെ അടുത്ത് കിട്ടുന്ന ചെമ്പരത്തി, മാസന്മാരി, പിന്നെ കോസ്മസ്, അങ്ങനെ കുറച്ച് പൂവെല്ലാം വെച്ചിട്ട് ഈ ക്രൗൺ ഉണ്ടാക്കി. പിന്നെ ഈ ക്രൗണിൻ്റെ കൂടെ നമ്മളൊരു ഏർത്തും കൂടി ഉണ്ടാക്കി. ജസ്റ്റ് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നുള്ള കൺസെപ്റ്റിൽ കുറച്ചുണ്ടാക്കി. പിന്നെ സ്കൂള് സെൻറ്റ് മേരിയ ഡി മാറ്റിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. 10 o'clock ആകുമ്പോൾ നമ്മൾ ഫംഗ്ഷൻ, അതായത് കോമ്പറ്റീഷൻ തുടങ്ങി. അമ്മ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് പേടിയായതുകൊണ്ട്.